Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കോഴിക്കോടൻ സ്റ്റൈൽ കപ്പപ്പൊയ്ക്കാണ്. അപ്പോൾ ഞാൻ കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട്. അപ്പോൾ തോല് ചെത്തി മുറിച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ വലുതായ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറുതായിട്ട് മുറിച്ചിട്ട് അപ്പോൾ ഇത് ജസ്റ്റ് മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. അത് കഴുകാൻ വേണ്ടി പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കപ്പയുടെ മേലെ ഭാഗം വരെ ഒഴിക്കണം. അപ്പോൾ ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അടുപ്പത്ത് വെച്ച് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് നല്ല ടേസ്റ്റ്. പിന്നെ കുറച്ച് കടുക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സവാള ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയുള്ളിയാണ് ഇതിലേക്ക് ഇടേണ്ടത്. പക്ഷേ ചെറിയുള്ളി ഇവിടെ കിട്ടാത്തത് കൊണ്ട് ഞാൻ സവാള തന്നെ ഇടുകയാണ്. ഉള്ളിയുടെ കളറ് ലൈറ്റായിട്ട് മാറി വരുമ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളക്, കറിവേപ്പില, അപ്പോൾ നേരത്തെ മാറ്റി വെച്ച കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കോഴിക്കോടൻ സ്റ്റൈൽ കപ്പപ്പൊയ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻകറിയുടെ ഇപ്പോൾ വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. താങ്ക് യു.